നമസ്കാരം. 9 വർഷമായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഭാരതത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് ഏറിയിട്ട് ഈ 9 വർഷം കൊണ്ട് ഇന്ത്യ സമസ്ത മേഖലയിലും കൈവരിച്ച നേട്ടങ്ങളെ പറ്റി നമ്മൾ നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് കൃത്യമായ ഒരു കണക്ക് സഹിതമാണ് ഇന്ത്യൻ ബഹിരാകാശ രംഗം ഇസ്രോ കൈവരിച്ചിരിക്കുന്ന ഒരു കുതിച്ചുചാട്ടത്തെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കൃത്യമായ കണക്കുകൾ ഉൾപ്പെടെ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ത്യയെ 10 ആണ്ടുകാലം ഭരിച്ചിരുന്ന കോൺഗ്രസ് ഇന്ത്യൻ്റെ ബഹിരാകാശ വകുപ്പിനെ ഒരു രഹസ്യമായി സൂക്ഷിച്ച് വെച്ച് അടിച്ചമർത്തുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മൾക്കറിയാം, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ഇന്ത്യ ഗംഭീരമായിട്ടുള്ള പല നേട്ടങ്ങളും, അതായത് ചന്ദ്രയാൻ 3 തൊട്ട് ഇപ്പോൾ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ലാൻഡ് ചെയ്ത് സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യമായി മാറുന്നു, ചന്ദ്രനിലേക്ക് പോകുന്ന 5-ാമത്തെ രാജ്യമായി മാറുന്നു, സൂര്യ പര്യവേഷണം തന്നെ ഇപ്പോൾ ഇസ്രോ നടത്തിക്കൊണ്ടിരിക്കുന്നു, വളരെ ഗംഭീരമായി വളരെ വിജയകരമായി അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ കണക്കുകൾ പുറത്തു വരുന്നത് എന്നത് അഭിമാനകരമായിട്ടുള്ള ഒരു വാർത്തയായി തന്നെ നമുക്ക് കാണണം. എന്തായാലും കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 146 ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾ, 389 ഉപഗ്രഹ വിക്ഷേപണം, $157 മില്യൺ നിക്ഷേപം, ഏതായാലും മോദി സർക്കാരിന് കീഴിൽ ബഹിരാകാശ മേഖല കുതിച്ചു വായുകയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും കോൺഗ്രസ് സർക്കാർ ബഹിരാകാശ വകുപ്പിനെ വളരാൻ അനുവദിച്ചില്ല എന്നത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ നിലയിലെത്താൻ 75 വർഷമാണ് ഇന്ത്യക്ക് എടുക്കേണ്ടി വന്നത് എന്നതുകൂടി കോൺഗ്രസിന്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും 9 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ സ്വാഭാവികമായും വലിയ തോതിലുള്ള ഒരു വികസന കുതിപ്പ് ബഹിരാകാശ രംഗത്തുണ്ടാക്കിയെടുത്തു എന്ന ഒരു കണക്കുകളാണ് പുറത്തു വരുന്നത്. 1990 മുതൽ 424 ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ വിക്ഷേപിച്ചത്. എന്നാൽ 424 389 ഉപഗ്രഹങ്ങളും കഴിഞ്ഞ 9 വർഷത്തിനിടെയാണ്, അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് വിക്ഷേപിക്കാൻ സാധിച്ചത് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദേശ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിലൂടെ $174 മില്യൺ ആണ് ഇതുവരെ ഇന്ത്യ നേടിയത്. ഇതിൽ $157 മില്യൺ കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലാണ് അത് സമ്പാദിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും 60-കളുടെ മധ്യത്തിൽ ഭാരതം ബഹിരാകാശ പദ്ധതി ആരംഭിച്ചപ്പോൾ VSSക്ക് ഗതാഗത സംവിധാനമില്ലായിരുന്നു. മറുവശത്ത് സോവിയറ്റ് യൂണിയനും USAയും മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കാൻ ആ സമയം തയ്യാറെടുക്കുകയായിരുന്നു. അത്രയും അകലെയായിരുന്നു നമ്മളുടെ രാജ്യം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നാണ് നമുക്ക് മോദിയുടെ കീഴിലാണ് നമുക്ക് വിജയം കാണാൻ സാധിച്ചത്. അത് വെറുതെയല്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് 4 ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത് 150 ഉയർന്നിരിക്കുന്നുവെന്ന സന്തോഷകരമായ അഭിമാനകരമായ വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന പേരിൽ ഒരു പുതിയ പൊതുമേഖല സ്ഥാപനം കൂടി മോദി സർക്കാരിന് കീഴിൽ സ്ഥാപിക്കാൻ നമുക്കായി. അങ്ങനെ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ മറ്റൊരു രാജ്യവും കൈവരിക്കാത്ത വലിയ തരത്തിലുള്ള കുതിച്ചുചാട്ടമാണ്, വലിയ വികസന കുതിപ്പാണ് നടത്തുന്നത്. അതിന് ഏക കാരണം എന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം തന്നെയാണ്.